സുഗന്ധപൂരിതമായ ഭൂതകാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കനവിൽ തെളിയുന്നത് തിമിർത്ത് പെയ്യുന്ന മഴയത്ത് അമ്മയുടെ കൈപിടിച്ച് കരഞ്ഞുകൊണ്ട് കയറി വന്ന ആ ഒന്നാം ക്ലാസ്. ആടിയും പാടിയും കൂട്ടുകൂടിയും തമ്മിൽ തെല്ലിയും വീണ്ടും ഇണങ്ങിയും നമ്മളെ നമ്മളാക്കിയ ആ ക്ലാസ് മുറിയിൽ പൊട്ടിയ സ്ലേറ്റിൻ കഷ്ണത്തിൽ ചോക്ക് പെൻസിൽ കൊണ്ട് എഴുതി പഠിച്ച അക്ഷരങ്ങൾ, മനഃപ്പാടമാക്കിയ ഗുണനപ്പട്ടികകൾ, കുറുമ്പ് കാട്ടിയതിന് കിട്ടിയ തല്ലുകൾ, അങ്ങനെ അങ്ങനെ തല്ലിയും തലോടിയും അക്കങ്ങളും അക്ഷരങ്ങളും പറഞ്ഞു തന്ന് ജീവിത വിജയം നേടാൻ കൈത്താങ്ങായ ഗുരുനാഥന്മാർ. പിന്നെ ഈ ഒരു ബാച്ചിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ എന്തെന്നും തങ്ങി നിൽക്കുന്ന തരത്തിലുള്ള കുസൃതികളും അതേസമയം അധ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ നന്നായിട്ട് പ്രതികരിക്കുന്ന തരത്തിലുള്ള കുട്ടികളുമാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ കൂടുതലും തടഞ്ഞു നിൽക്കുന്നത് ഇവരുടെ പല പല വിദ്യാർത്ഥികളുടെയും കുസൃതികളാണ്. അതാണ്, അതായത് ഒരു അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുക കുട്ടികളുടെ ഇത്തരത്തിലുള്ള കുസൃതികളാണ്. ശബ്ദമയമായ ദേശീയപാതയുടെ ഓരത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന നമ്മുടെ വിദ്യാലയത്തിൻ്റെ മധുരസ്മരണയുടെ നാട്ടുമാൻചൂട്ടിലേക്ക് സുസ്വാഗതം. ഗൃഹാതുര സ്മരണകളുമായി പാറമിൽ സ്കൂളിലെ ആ കൂട്ടുകാർ സഖ്യ എന്ന പേരിൽ ഒത്തുചേരുകയാണ്. സ്നേഹപൂർവം സ്വീകരിച്ചാലും ധീരദേശാഭിമാനി കുഞ്ഞാലിമരക്കാരുടെയും ആയോധന കലയുടെ ആചാര്യനായ തച്ചോളിയോദേനൻ്റെയും അക്ഷരപുണ്യം കൊണ്ട് ഒരു തലമുറയെ കൈപിടിച്ചുയർത്തി ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്ന SGMSB സ്കൂൾ എന്ന നമ്മുടെ പാറമിൽ സ്കൂൾ. തലമുറകളിലൂടെ അക്ഷരങ്ങൾ കൈമാറി ഒരു നാടിൻ്റെ ചരിത്രവും വർത്തമാനവുമായി മാറിയ ഈ വിദ്യാലയം ഇന്ന് നേട്ടങ്ങളുടെ നെറുകയിലാണ്. പൊതുവിദ്യാലയത്തിൻ്റെ ഭാഗമായി കൊണ്ടുതന്നെ മികവിൻ്റെ പാതയിലേക്ക് പോകാൻ ഞങ്ങളുടെ വിദ്യാലയം തയ്യാറെടുക്കുകയായിരുന്നു. അതിൻ്റെ ആദ്യപടി എന്ന നിലയിൽ സ്കൂൾ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അത് PTAയുടെയും പൊതുസമൂഹത്തിൻ്റെയും മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. പിന്നീട് അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയായിരുന്നു ചെയ്തത്. പോയ വർഷം ഒരു മഹാപ്രളയം നമുക്കുമേൽ ചൊരിഞ്ഞാണ് മങ്ങിമറിഞ്ഞത്. ആവാസ വ്യവസ്ഥയിന്മേലുള്ള മനുഷ്യന്റെ അമിതമായ കടന്നുകയറ്റങ്ങൾ പ്രകൃതിക്ക് താങ്ങാവുന്നതിലും വ്യാപൃതമായപ്പോൾ പ്രകൃതി തൻ്റെ കുസൃതികൾ കാട്ടി മനുഷ്യനെ വിരട്ടി. ആ മഹാപ്രളയത്തിൻ്റെ തിക്തഫലങ്ങൾ ഇന്നും ഇപ്പോഴും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ SGMSB സൗഹൃദ കൂട്ടായ്മയുടെ പേരിൽ നമ്മൾ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഈ അവസരത്തിൽ സൂചിപ്പിക്കട്ടെ. വയനാടിന് ഒരു കൈത്താങ് എന്ന പേരിൽ നാം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യവസ്തുക്കൾ അപ്പപ്പോൾ എത്തിച്ചു നൽകി. ഈ ഉദ്യമത്തിന് നമുക്ക് താങ്ങായി നിന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. കൽപ്പറ്റ BDO ആയ നമ്മുടെ സഹപാഠി സരുണും കമ്പളക്കാട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ജ്യോതിയും നമ്മുടെ സുഹൃത്തായ അനിഷയുടെ ഭർത്താവ്, ഇവരൊക്കെ ഇതിൽ എടുത്തു പറയേണ്ട പേരുകൾ തന്നെ. കൊട്ടിയൂർ IRPC ക്യാമ്പ്, വടകര മുനിസിപ്പാലിറ്റി, മണിയൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും SGMSB സൗഹൃദ കൂട്ടായ്മയുടെ പേരിൽ നമുക്ക് സഹായങ്ങൾ എത്തിക്കാനായി. ഇനിയൊരു പ്രളയം വരാതിരിക്കട്ടെ, അതിലേക്കായി നട്ടുപിടിപ്പിക്കാം നമുക്ക് ചോലവിരിക്കുന്ന നാട്ടുമാൻചുവടുകൾ. ഈ പച്ചപ്പിൻ്റെ വശ്യമനോഹരിത എന്നെന്നും നിലനിൽക്കട്ടെ ഇങ്ങനെ തലയെടുപ്പോടെ. 2011 ഈ ഗെറ്റ് ടുഗദർ നടത്തുമ്പോൾ വളരെ കുറച്ച് കുട്ടികളെ മാത്രമേ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായി 2018 എത്തിയപ്പോഴേക്കും സോഷ്യൽ മീഡിയയുടെ സഹായത്തോടുകൂടി തന്നെ കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുവാൻ കഴിയുന്നു എന്നത് തന്നെ ഒരു വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ഈ SGMSB പേരിൽ ഈ ഒരു ബാച്ച് പല സഹായങ്ങളും ചെയ്തു വരുന്നു എന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് വയനാട്ടിൽ SGMSB പേരിൽ സഹായങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു എന്നത് തന്നെ ഏറെ സന്തോഷകരമായ കാര്യമാണ്. തുടർന്ന് അങ്ങോട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും സ്കൂളിനോടൊപ്പം നിൽക്കുവാനും
നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതാണ് നമ്മുടെ വിദ്യാലയം. ഈ കൂട്ടുകാരാണ് ഇന്ന് ഈ വിദ്യാലയത്തിന്റെ സമ്പത്ത്. അണലത്തൊരു മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും ണലും തണലത്തൊരു മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയ കുളിരും. നമ്മുടെ വിദ്യാലയം രൂപീകൃതമായിട്ട് 116 വർഷം കഴിഞ്ഞു. ആദ്യം ഒരു കുടിപ്പള്ളിക്കൂടം എന്ന രീതിയിലായിരുന്നു വിദ്യാലയം ആരംഭിച്ചത്. പിന്നീട് അതൊരു ലോവർ എലിമെൻ്ററി സ്കൂളായി, അതിനുശേഷമാണ് ഹയർ എലിമെൻ്ററി സ്കൂളായിട്ട് മാറി. നമ്മുടെ ഇന്നത്തെ SGMSB സ്കൂൾ എന്നതിന് പകരം ആദ്യം VNHE സ്കൂളായിരുന്നു, വടകര നോർത്ത് ഹയർ എലിമെൻ്ററി സ്കൂളായിരുന്നു വിദ്യാലയത്തിൻ്റെ പേര്. ഈ വിദ്യാലയത്തിൻ്റെ മാനേജർ പാലക്കാടുള്ള ഒരു ശങ്കരൻ ഗുരുക്കളായിരുന്നു, അയാളുടെ പേരിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്, ശങ്കരൻ ഗുരുക്കൾ മെമ്മോറിയൽ സീനിയർ ബേസിക് സ്കൂൾ. ഈ ശങ്കരൻ ഗുരുക്കൾ മരണമടഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് ഈ സ്കൂൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഫാമിലിയിൽ കുറേ വർഷം കുമാരൻ ഗുരുക്കൾ, അയാളെ സഹോദരി, ഇവരൊക്കെയാണ് സ്കൂളിൻ്റെ മാനേജറായി പ്രവർത്തിച്ചിരുന്നത്. കുറേ വർഷം കഴിഞ്ഞപ്പം ഗുരുക്കൾ ഫാമിലികളിൽ തമ്മിൽ ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ, ഈ സ്കൂളിനൊരു നാഥനില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ 1977 ഈ വിദ്യാലയത്തിലെ രക്ഷിതാക്കൾ ചേർന്ന് ഒരു താൽക്കാലിക കമ്മിറ്റി ഉണ്ടാക്കുകയാണുണ്ടായി. അന്ന് സമൂഹത്തിലെ VIPകളായ, രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന കുറേ പേരായിരുന്നു ആ രക്ഷിതാക്കളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഈ സംഘടനയിൽ ഒരു മാനേജ്മെൻറ്റ് കമ്മിറ്റി അല്ലെങ്കിൽ വെൽഫെയർ കമ്മിറ്റിയാണ് രൂപീകൃതമായത്. അപ്പോൾ നമ്മുടെ ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റി അറിയപ്പെടുന്നത് വെൽഫെയർ കമ്മിറ്റി എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ സ്ഥാപക മാനേജർ നമ്മുടെ MLA ആയിരുന്ന, മുൻ MLA ആയിരുന്ന നാദാവൂർ MLA ആയിരുന്ന എം കുമാരൻ മാഷായിരുന്നു. വിദ്യാർത്ഥികളും ടീച്ചറും തമ്മിലുള്ള ആത്മബന്ധം എന്ന് പറയുമ്പോൾ, മുമ്പ് കാലത്ത് പേടി കൊണ്ടായിരിക്കും, വളരെ ലവിങ് ആയിരുന്നു. അവരുടെ ഉള്ളിലൊരു പേടിയുണ്ടെങ്കിൽ പോലും കുട്ടികൾ ഇപ്പോൾ കാണുമ്പോൾ പോലും അത്രയും സ്നേഹം അവരുടെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോഴാണ് ശരിക്കും ഒരു ടീച്ചർ എന്നുള്ള നിലയിലുള്ള സന്തോഷം നമുക്കുണ്ടാകുന്നത്. 92-99 ഈ ബാച്ച്, ഞാനിവിടെ 91 ജോയിൻ ചെയ്തതിന് ശേഷം 1st വന്ന ആദ്യത്തെ ഒരു ബാച്ചാണ്. അവരുടെ ഗെറ്റ് ടുഗദർ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ബാച്ചാണ്, എൻ്റെ മനസ്സിൽ എന്നും ഓർത്തിരിക്കുന്ന ബാച്ചാണ്. ഞാൻ ഗണിതശാസ്ത്ര മേളക്കും അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സുകളിലായാലും എല്ലാ കുട്ടികളെയും വളരെ അടുത്തറിയുകയും അവരോട് നന്നായി ഇടപഴകാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ബാച്ചാണ്. ബാച്ചിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലൂടെ പോകുന്ന കുറേ പേരുകളുണ്ട്. ഗണിതശാസ്ത്ര മേളക്ക് 7th നിന്ന് ഞാൻ കൊണ്ടുപോയ 9 ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്നും ആ 7th കുട്ടികളായി തന്നെ ഉണ്ട്. ഞാനിവിടെ 91 വർഷത്തിലാണ് വന്നത്. അപ്പോൾ പിന്നെ അന്നത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല ഒരു അച്ചടക്കവും ഒതുക്കവും, നല്ല ഒരു ടീച്ചേഴ്സിനെ നല്ല ഒരു പേടിയും ബഹുമാനമെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ DPP വന്നതോടുകൂടി കുട്ടികൾ സ്വയം എല്ലാ അറിവുകളും സ്വയം കണ്ടെത്തുക, എല്ലാം അറിഞ്ഞും അനുഭവിച്ചും എല്ലാം അങ്ങനെയുള്ള ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പണ്ടത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു നല്ലൊരു കാലഘട്ടമായിരുന്നു. ഈ പരിപാടി നല്ലൊരു പരിപാടി തന്നെയാണ്. എന്നാ വെച്ചാൽ വളരെ കുറേ കാലം മുന്നേ ഒരു ക്ലാസ്സിൽ കളിച്ചും അടികൂടിയും എല്ലാം ഉള്ള ആ സ്നേഹബന്ധം ഒന്നും കൂടി കൂട്ടി ഉറപ്പിക്കാനുള്ള ഒരു നല്ലൊരു പരിപാടി തന്നെയാണ് ആയിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഹലോ ദാസ, നിഖിലേ, മനു, എന്തൊക്കെയുണ്ട്? എന്തെങ്കിലും ക്ഷാമ? സുഖമല്ല എല്ലാവർക്കും? ഇപ്പോൾ 10th നമ്മൾ നടത്താൻ പോകുന്ന പരിപാടി നിങ്ങൾക്ക് അറിയാമല്ലോ, രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെ നമ്മൾ ആക്റ്റീവായിട്ട് ഇവിടെ ഉണ്ടാവും. സീക്കാണ് സാറാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് അറിയുന്നതാണ്, ഗ്രൂപ്പിലെല്ലാം നമ്മൾ ചർച്ച ചെയ്താണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ ഈ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളും, അതൊന്ന് പങ്കുവെച്ചാൽ നന്നായിരിക്കും, ഓരോരുത്തരായിട്ട് പങ്കുവെച്ചാൽ. അതേപോലെ ഞാൻ ദാസിനോട് ചോദിക്കുന്നത്, ദാസ് എന്താണ് അഭിപ്രായം? അതായത് നമ്മൾ ഈ പരിപാടി ഏകദേശം ആലോചിച്ചിട്ട് 1 ആവുന്നുണ്ടാവും. ഇന്നൊക്കെ ഏകദേശം 1 ഈ കഴിഞ്ഞ 1 നമ്മൾ ഇതിൻ്റെ ഈ ഒരു പരിപാടി നടത്തിപ്പോയിട്ട് ബന്ധപ്പെട്ടുള്ള
ഒരു സംഘാടക സമിതി ഉണ്ടാക്കലും അതിൻ്റെ മറ്റ് കാര്യങ്ങൾ കൂടിയാലോചിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഒക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ആദ്യം മേ ഒരു കാര്യം സൂചിപ്പിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം നടത്താൻ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിക്കൂടെ എന്ന് നമ്മളെടുത്ത് ചോദിച്ചത് നമ്മുടെ സുഹൃത്തായ പ്രവീണാണ്, പ്രവീൺ കുമാർ. പ്രവീണ് ഇപ്പോൾ മിംസ് ഹോസ്പിറ്റലിലെ ചീഫ് ഷെഫാണ്. മൂപ്പരാണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് കാണുന്ന ആൾക്ക് സുഹൃത്തുക്കൾക്കും മനസ്സിലാവും പ്രവീണിനെ. അപ്പോൾ പ്രവീണിൻ്റെ ഒരു മനസ്സിൽ വന്ന ഒരു കാര്യമാണ് നമ്മൾ ഇതാ ഈ 10-ാം തീയതി അത് സഫലമാക്കാൻ പോകുന്നത്. ആ തുടക്കം പ്രവീണാണ് ഇട്ടത്. അതിനുശേഷം അത് ഏറ്റുപിടിച്ചത് എന്ന് പറയുന്നത് നിഖിലാണ്. നിഖിലിനെ അറിയായിരിക്കും. കഴിഞ്ഞ 2 പ്രാവശ്യം പിന്നെ ഇതുപോലൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇതേ നമ്മുടെ സ്കൂളിൽ തന്നെ അറേഞ്ച് ചെയ്തത് നിഖിലും ഉൾപ്പെടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ്. അത് നല്ല രീതിയിൽ തന്നെ അവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുബന്ധം എന്നുള്ള നിലയ്ക്ക് ഈ പ്രോഗ്രാമിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നടത്തണം എന്നുള്ളത് ആലോചിക്കുകയും അതിനുവേണ്ടി ഒരു മോശമല്ലാത്ത ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്രയും നാൾ ഈ കഴിഞ്ഞ 1 മാസക്കാലമായിട്ട് നമ്മൾ ചിട്ടയായ പ്രവർത്തനം നടത്തുകയും ചെയ്തത് ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാൻ കഴിയും വളരെ നല്ല രീതിയിൽ അതിനൊരു ഒരു ഒരു തീരുമാനം ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും നമുക്ക് ഒരുക്കാൻ വേണ്ടി സാധിച്ചു. ഇനി നമുക്ക് 10-ാം തീയതിയിലുള്ള കാര്യമാണ്. 10-ാം തീയതിയിൽ നമ്മൾ ഉദ്ഘാടകനായിട്ട് വിളിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട വടകര MLA CK നാണുവേട്ടനെയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടെയാണ് നമ്മൾ വടകര MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടത്. അദ്ദേഹം അന്ന് വടകര ഉണ്ടെങ്കിൽ ഈ പരിപാടി തീർച്ചയായിട്ടും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരിപാടിയിൽ നമ്മൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ ആദരിക്കുക എന്ന ഒരു ചടങ്ങ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ പ്രയത്നമുണ്ട്. അത് ഒന്നും വാക്കുകളിൽ പറയാൻ നമുക്ക് അത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, ഒതുക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ബാക്ക്ഡോർ വർക്ക് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അത് അവരവർ പറയുന്നതായിരിക്കും നല്ലത്. SGMSB സ്കൂളിൻ്റെ വരാന്തയിലാണ് പഴയകാല ഓർമ്മകളുമായി നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഈ മാസം 10-ാം തീയതി വെച്ച് ഈ സ്കൂളിൽ അങ്കണത്തിൽ വെച്ച് നടത്തുകയാണ്. എല്ലാ സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒറ്റയടിപ്പാതയിലൂടെയുള്ള യാത്രാമധ്യേ പോയ വർഷങ്ങളിൽ നമ്മെ വിട്ടു പിരിഞ്ഞ 3 വ്യക്തിത്വങ്ങളുടെ ചില സ്മരണകൾക്ക് മുമ്പിൽ സഹ്യയുടെ പ്രണാമം. നമ്മുടെ പ്രിയ ഗുരുനാഥൻ ശിവം മാഷ്, നമ്മുടെ സഹപാഠികളായ അനിഷ TK, രജില എന്നിവരുടെ വിയോഗത്തിൽ സഖ്യ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. തിരികെ മടങ്ങുമ്പോൾ ഇനി എന്ന ഇങ്ങനെയെന്നോർത്ത് മനസ്സൊന്നുമിങ്ങി ഓർമ്മകൾക്ക് ജീവൻ നൽകി എല്ലാവരും ജീവിതത്തിൻ്റെ തിരക്കിലേക്ക് മറിയും. പഴയ കൂട്ടുകാരുമായി ഒരിക്കൽ കൂടി ഒരു ദിവസം ഒത്തുകൂടണം എന്ന ചിന്തയോടെ. നെല്ലിക്ക പോലെയാണ് ബാല്യം, അനുഭവിക്കുന്ന കാലത്ത് കൈക്കും പിന്നീട് ഓർമ്മകളിൽ മധുരി.